പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിൽ കാണുന്ന നല്ലൊരു പഞ്ചാബി ബീച്ചിന് മുട്ടൻകുട്ടി 2 മാസം പ്രായം കഴിഞ്ഞു. പേരൻസ് സ്റ്റോക്ക് വേണം. ഉത്തമ വില 15,999. സ്ഥലം വരുന്നത് കായംകുളം. അപ്പോൾ ആവശ്യമുള്ള ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മുറപ്പോത്ത് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. കൊല്ലം കടക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വില പറയുന്നത് 38,000. ആവശ്യമുള്ളവ ഈ നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോയിൽ കാണുന്ന ക്വാളിറ്റിയിലുള്ള അടിപൊളി ക്രോസ് ബീഡ് ആടും കടിഞ്ഞൂർ തള്ളയും ക്വാളിറ്റി ക്രോസ് ബീഡും 2 മുതൽ 5 ലിറ്റർ വരെ പാലും കിട്ടുന്നതുമായ ഈ ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുകൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല ഇനം വളർത്താൻ പറ്റിയ 2 പോത്തുകളാണ്. സ്ഥലം വരുന്നത് എറണാകുളം കല്ലൂർ. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആടും കുട്ടിയും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഈ പോത്ത് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ല കോതമംഗലം. ആവശ്യമുള്ളവർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് വാളച്ചിറ. ആവശ്യമുള്ളവർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ബീച്ചാൽ ആട് 2 പ്രസവം 5 മാസമായി കഴിഞ്ഞിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. നല്ല വെയിറ്റ് ഉണ്ട് ആടിന്. ക്രോസിങ് കഴിഞ്ഞിട്ട് 10 ദിവസമായി. അതുപോലെ തന്നെ അത്യാവശ്യം വെയിറ്റ് ഉള്ള യജമാനെ നോക്കുന്നു. അപ്പോൾ ആരുടെയും അടുത്തുണ്ടെങ്കിൽ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻ വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് നരിക്കുനി എന്ന് പറയുന്ന സ്ഥലത്താണ്. വില പറയുന്നത് 32,000 രൂപയാണ്. ഫാമുകൾക്ക് ക്രോസിങ്ങിന് പറ്റിയ ഐറ്റംസാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും ഓടിക്കളിക്കുന്ന മുട്ടനാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള മുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 11,000 രൂപ. സ്ഥലം പാണ്ടിക്കാട് അരീച്ചോല. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറാണ് ആട്. അപ്പോൾ ആവശ്യമുള്ള ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബീഡ് ആടും അതിൻ്റെ കുട്ടികളും 5 മാസമായ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടിന് 2 മാസം ചെനയും 2 ലിറ്റർ പാലും കിട്ടുന്നുണ്ട്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കുന്നംകുളം. ആവശ്യമുള്ള ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 മുതൽ 5 ലിറ്റർ വരെ പാലും കിട്ടുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ആട് വിൽപ്പനക്കുള്ളതാണ്. വൈറ്റ് ആടാണ് വിൽപ്പനയ്ക്ക്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ടോട്ടൽ ആട് 6 ആടുകളുണ്ട്. 6 ആടുകളുണ്ട് ടോട്ടൽ. 3 തള്ളാടുകൾ, ഒരു മുട്ടനാണ് ഉള്ളത്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. ചോദിക്കുന്ന വില 45,800. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ആവശ്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഈ വീഡിയോ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. താങ്ക് യു സോ മച്ച്.